ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ചെറിയ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് ഞാൻ പിക്ക് ചെയ്തിട്ടുള്ള റെസിപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സാഹചര്യത്തിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങി, നമുക്ക് രാവിലെ എണീറ്റ് ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യണം. ലഞ്ച് ബോക്സിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു സ്നാക്കും വെക്കണം. അപ്പം എന്നും നമുക്ക് ഇതെല്ലാം കൂടെ രാവിലെ തന്നെ ഒപ്പിച്ച് കൊണ്ടുപോകാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യല്, നമ്മൾ ഈസി ആയിട്ട് ബേക്കറിയിൽ നിന്നുള്ള എന്തെങ്കിലും അൺഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് കുട്ടികൾക്ക് വെച്ച് കൊടുക്കും. അപ്പം അതിന് പകരം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്രിസ്പി സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ ക്രിസ്പിനെസ് എത്ര ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഇത് കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു ഗ്ലാസ്സാണ് മെഷർമെൻ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ആ ഗ്ലാസ് ലെവലിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് നിറയെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിടുന്നത് കടലപ്പൊടിയാണ്. ഒരു 4 ടീസ്പൂണിനടുത്ത് കടലപ്പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കടലപ്പൊടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കടലപ്പൊടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ കടലപ്പൊടിയും അരിപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവാനായിട്ട് നമ്മൾ അരിപ്പൊടി അളന്ന അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് നിറയെ വെള്ളം എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ആ ഒരു കപ്പിൻ്റെ മെഷർമെൻറ്റിൽ അല്ലെങ്കിൽ ആ ഒരു ഗ്ലാസിൻ്റെ മെഷർമെൻറ്റിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം ഒരു ഗ്ലാസ് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാനൊരു 2 ടീസ്പൂണ് കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. കുക്കിംഗ് ഓയിൽ എന്ന് പറഞ്ഞാൽ സൺഫ്ലവർ ഓയിലോ അതല്ലാന്നുണ്ടെങ്കിൽ പാം ഓയിലോ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ജീരകമാണ്. ജീരകം 1/2 ടീസ്പൂൺ. വെളുത്ത എള്ള് സെസമേ സീഡ് എന്ന് പറയുന്നത് ഒരു 1/2 ടീസ്പൂൺ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്, അതും 1/2 സ്പൂണ്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഞാനൊരു 1/2 ടീസ്പൂണിനടുത്ത് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഞാൻ 1/2 ടീസ്പൂണിനടുത്ത് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് കഴുകി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കരിവേപ്പിൻ്റെ ഇലയാണ്. കരിവേപ്പിൻ്റെ ഇലയും പിന്നെ മല്ലിയിലയും അത് രണ്ടും 1 ടീസ്പൂണിനടുത്ത് അളവിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വെള്ളം തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി കടലപ്പൊടിയുടെ ആ മിക്സ്ചർ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ലോ ടു മീഡിയം റേഞ്ചിലേക്ക് മാറ്റണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടില്ല, നമ്മളെ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണ്. അപ്പം അതേ മെഷർമെൻ്റ് തന്നെ ഫോളോ ചെയ്താൽ മതി. എത്രയാണോ നിങ്ങൾ അരിപ്പൊടി എടുക്കുന്നത് അത്ര തന്നെ വെള്ളം എടുക്കണം. ഒക്കെ നമ്മൾ ഗ്യാസ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യണത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഓഫ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമ്മളിത് മൂടി വെക്കണം. എന്നിട്ട് 5 മിനിറ്റിന് ശേഷം നമുക്ക് കുഴയ്ക്കാനായിട്ട് ഒരു പാത്രത്തിലേക്കായിട്ട് മാറ്റാം. അപ്പം അധികം ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഒരു നേരിയ ചൂട് തന്നെ നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ കുക്കിംഗ് ഓയിൽ വെച്ച് എൻ്റെ കൈ നന്നായിട്ടൊന്ന് ഓയിൽ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടല്ലോ, നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചൂടിൽ വെച്ചിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. അപ്പം ഒരു 5 മിനിറ്റോളൊക്കെ കുഴച്ചാൽ മതി. നല്ല സോഫ്റ്റ് ഡോ വേണ്ട കേട്ടോ. നമുക്കൊരു മീഡിയം സോഫ്റ്റിലുള്ള ഒരു ഡോ മതി. ഇത് നമ്മൾ ഡോ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യാതെ കുഴച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കൊരു ചപ്പാത്തി ചപ്പാത്തിക്ക് എടുക്കണ പോലത്തെ ഒരു ഉരുള എടുത്തിട്ട് പരത്തുകയാണ്. അപ്പോൾ പരത്തുന്ന സമയത്ത് നമ്മളെ പലകയിലും പരത്തുന്ന കുഴലിലും എണ്ണ സ്പ്രെഡ് ചെയ്യണം കേട്ടോ, ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഒരു ചപ്പാത്തിനെ അത്ര കനത്തിലാണ് നമ്മളിത് പരത്തിയെടുക്കേണ്ടത്. പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് എന്തെങ്കിലും കട്ടർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യണ പോലെ നോർമൽ കത്തി ഉണ്ടോ
നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലായിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ വട്ടത്തിൽ പരത്തി വെച്ചിട്ടുള്ളത് ഒരു ചതുരത്തിലേക്ക് 4 സൈഡും കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുക കേട്ടോ. 4 വശത്തു നിന്നും കർവുകൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ നമുക്ക് നല്ലൊരു ചതുരത്തിലുള്ള ഒരു പീസായിട്ട് കിട്ടും. ഇനി നമുക്കൊരു ഫോർക്ക് എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഹോൾ ചെയ്ത് കൊടുക്കാം. നമ്മൾ പൊരിച്ച് എടുക്കുമ്പം അതിങ്ങനെ വീർത്ത് വരാതിരിക്കാൻ, പൊള്ളിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഫോർക്ക് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കത്തി യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ ഓരോ സ്ട്രാൻഡുകൾ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് നമ്മളെ ഭാവനയ്ക്ക് അനുസരിച്ചൊക്കെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നീളത്തിലുള്ള ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പം ഓൾമോസ്റ്റ് എല്ലാം ഒരേ വലുപ്പം ഒരേ ഷേപ്പിലും ആവാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഞാൻ അതിൻ്റെ നടുവിലും കൂടി കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൊരു ഷേപ്പ് എന്ന് പറയുന്നത്, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ്. അങ്ങനെ ഈ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇതൊക്കെ മാറ്റി വയ്ക്കാം. എന്നിട്ട് അടുത്ത ഉരുളയും ഇതുപോലെ തന്നെ നമുക്ക് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കാം കേട്ടോ. അങ്ങനെ കംപ്ലീറ്റ് ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഓയിൽ വേണം. ഇതും നമ്മുടെ കുക്കിംഗ് ഓയിൽ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോൾ ആദ്യം എണ്ണ ചൂടായെന്ന് അറിയാൻ വേണ്ടി ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കുമ്പം ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണ ചൂടായി എന്നാണ് അർത്ഥം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് ഓരോ പീസുകൾ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പം നമ്മളെന്ന് വെച്ചാൽ അത്യാവശ്യം കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കണം കേട്ടോ. കാരണം ഇതേപോലെ ഇങ്ങനെ ഒഴുകി നടന്ന് വേവാൻ മാത്രമുള്ള എണ്ണ ഒഴിക്കണം. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് വരെയൊക്കെ വെക്കണം കേട്ടോ. കാരണം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലാണല്ലോ വെക്കുന്നത്. അപ്പോൾ കണ്ടില്ല, നമ്മൾ തിരിച്ചിട്ട് കൊടുത്തപ്പോൾ ലൈറ്റായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡും കൂടെ ഒരു 5 to 6 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് വറുക്കുകയാണ് വേണ്ടത്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ 2 സൈഡും ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് ഞാനിതാ വറുത്ത് കോരി മാറ്റി വെക്കുകയാണ്. അപ്പം ഇത്ര തന്നെ ഉള്ളൂ നമ്മുടെ സ്നാക്കിൻ്റെ റെസിപ്പി. ഭയങ്കര ഈസിയാണ്, സിമ്പിളാണ്. നമ്മളെ വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഈസി സ്നാക്സാണ്. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്ന പലഹാരങ്ങളെക്കാളും ഒക്കെ ബെറ്ററാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.